welcome back to our channel Foodcrazy. Hi friends, welcome back to our channel Foodcrazy. ഇന്നൊരു പുതിയ വ്ളോഗായിട്ടാണ് നമ്മൾ വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, തംബ്നെയിലും കാണാം, ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. ഇതാണ് ജോളോ ചിപ്സ് ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനും നമ്മളുടെ ക്യാമറമാൻ അന്തോണിയാണ്. വിഷ്ണു ഇന്നില്ല, കാരണം വിഷ്ണുവിന് വരാൻ പറ്റില്ല. നമ്മളുടെ എറണാകുളത്ത് ആലുവ കുറച്ച് പ്രശ്നമായ ഏരിയ ആയതുകൊണ്ട് പുള്ളിക്ക് വരാൻ സാധിക്കണില്ല. അതുകൊണ്ട് വേറെ ആരും ഈ ചലഞ്ചിന് മുന്നോട്ട് വരുന്നില്ല. എല്ലാവർക്കും മടി വരാനായിട്ട്. അപ്പം പുള്ളിനെ നമ്മൾ നിർബന്ധിച്ച് പിടിച്ചിരുത്തിയേക്കുവാണ് ഈ ചിപ്സ് കഴിക്കാനുള്ള ചലഞ്ച്. ഇതെല്ലാവരും വായിച്ചൊക്കെ കേൾപ്പിച്ചിട്ടുണ്ട് പലവട്ടം. എല്ലാവരും നമ്മൾ ഒരുപാട് M4Tech, മാസ്റ്റർ പീസ്, പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ് വേക്ക് ആൻഡ് ബൈറ്റ്, പിന്നെ വിവ ഫുട്ബോൾ, ഹിന്ദി ചാനൽസ് ആണ്. അപ്പോൾ അവരെല്ലാവരും പരീക്ഷിച്ച് കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് എഴുതിയേക്കുന്ന ടോട്ടില ചിപ്സ്, ജോളോ ചിപ്സ്, ലാസ്റ്റ് ചിപ്സ് ചലഞ്ച്. പിന്നെ ആകെ വ്യത്യാസം ഇതിനകത്ത് നമ്മൾ കണ്ടേക്കുന്നത്, അവര് കളർ റെഡ് ആയിരുന്നു, ഇതെന്തോ ബ്ലാക്ക് കളറാണ്. നമ്മൾ ആമസോൺ വഴി ഓർഡർ ചെയ്ത, മറ്റതുപോലെ അൺപാക്കിങ് ചെയ്യാത്ത ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് അറകളായിട്ടാണ്. അപ്പോൾ ഓരോ അറകളുടെ സാധനം എടുത്തേക്കണം. നമ്മൾ ആമസോൺ വഴി ഓർഡർ ചെയ്തേക്കണം ഈ സംഭവം. ഇതിനകത്ത് എഴുതിയേക്കണ ക്യാൻ യു ഹാൻഡിൽ ദിസ് ഡെഡ്ലി ഹീറ്റ്, മെയ്ഡ് വിത്ത് കറോളിന റീപ്പർ പെപ്പർ എന്നാണ് എഴുതിയേക്കുന്നത്. കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു എഴുതിയേക്കുന്നതൊക്കെ. എന്തായാലും നമ്മൾ തംബ്നെയിൽ ഇടും, അപ്പോൾ നിങ്ങൾക്ക് അറിയാം. പിന്നെ എല്ലാവരും കണ്ടേക്കണതാണ്. ഷോർട്ട് ടേം ലോസ് ഓഫ് സ്പീച്ച്, കുറച്ച് സമയത്തേക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതിയേക്കണേ. മൗത്ത് ഓൺ ഫയർ, ഇംപെയർഡ് വെർഷൻസ് ഫ്രം ടിയേഴ്സ്, കരച്ചിൽ കാരണം കണ്ണ് കാണാൻ പറ്റില്ല. പിന്നെ എക്സ്ട്രീം പ്രൊഫാനിറ്റി. പിന്നെ ലാസ്റ്റ് എഴുതിയേക്കണ റെസ്റ്റ് ഇൻ പീസിനാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ചിപ്സ് ട്രൈ ചെയ്യാൻ പോവാണ്. നമ്മൾ മൊത്തം 6 എണ്ണം ആയിട്ടുണ്ട്. 3 എനിക്കും ഇവിടെ ഇട്ടുണ്ട്, 3 അന്തോണിക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ചലഞ്ച് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് റൗണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത പോലെ തന്നെയാണ്. ഫസ്റ്റ് റൗണ്ട് നമ്മൾ ഒരു ചിപ്സ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റോളം നമുക്ക് കൂൾ ഡൗൺ ടൈം ഉണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്യുക. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിവിടെ മാസയുണ്ട്, അമൂൽ കൂളുണ്ട്, വെള്ളമുണ്ട്, ഒന്നും പറ്റുന്നില്ലെങ്കിൽ ഐസ്ക്രീമുണ്ട്. അത് ഫസ്റ്റ് റൗണ്ട്. പക്ഷെ ഫസ്റ്റ് റൗണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സെക്കൻഡ് റൗണ്ടിൽ സെയിം തന്നെ 2 എണ്ണം കഴിക്കണം. അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഇതാണ് നമ്മുടെ ചലഞ്ച്. ഓക്കെ. പിന്നെ അന്തോണി ഫസ്റ്റ് തൊട്ട് ഇരിക്കണുണ്ട്, ഒന്നും മിണ്ടിയിട്ടില്ല. അന്തോണിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കണ്ടിട്ട് വീഡിയോ. പിന്നെ ഇപ്പം ഇതിനകത്ത് എഴുതിയേക്കണ പോലെ ഇനി സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായി. ലേസിൻ്റെ വീഡിയോ എനിക്കൊന്ന് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര വലിയൊരു അച്ചീവ്മെൻറ്റാണ്. 60,000 വ്യൂസാണ് ആ വീഡിയോയ്ക്ക് കിട്ടിയത്. പിന്നെ ബാക്കിയുള്ള വീഡിയോസിനെല്ലാം 6,000 വ്യൂസ് വെച്ചുണ്ട്. അപ്പം ഒരുപാട് പേര് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പറയണം. പിന്നെ വേറെ സന്തോഷ വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം മുമ്പാണ് നമുക്ക് 1K സബ്സ്ക്രൈബേഴ്സ് ആയത്. അപ്പോൾ സബ്സ്ക്രൈബർമാർക്ക് എല്ലാവരോടും, നമ്മുടെ ചങ്സിനോട് എല്ലാവരോടും വലിയ താങ്ക്സ്. 1K എത്തിച്ചത് ഒരിക്കലും വിചാരിക്കാത്ത ഒരു കാര്യമായിരുന്നു 1K എത്തിക്കാൻ പറ്റുന്നു. നാളെ നെക്സ്റ്റ് ടാർഗറ്റ് 10K എത്തിക്കാമെന്നാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, ഈ 60,000 കണ്ട ആൾക്കാർ മനസ്സ് വിചാരിച്ചാൽ ഷുവറായിട്ട് ഞങ്ങൾ എത്തിക്കാമെന്നേ ഉള്ളൂ. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഫസ്റ്റ് ചലഞ്ചിലേക്ക് കിടക്കാം. ഓക്കെ. അപ്പോൾ ഫസ്റ്റിലേക്ക് കിടക്കുവാണ്. നമുക്ക് ചിപ്സ് കഴിക്കാനായിട്ട് ഒരുപാട് ടൈം വേണ്ട. കഴിഞ്ഞ ദിവസം വിഷ്ണു കഴിച്ച് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ചിപ്സ് പൊട്ടിച്ച് കഴിഞ്ഞാൽ 10 സെക്കൻഡ്സ് ഉള്ളൂ. 10 സെക്കൻഡ്സിനുള്ളിൽ കഴിച്ചോണം. അതിന് ടൈമർ ഇല്ല, പക്ഷേ കൂൾ ഡൗൺ ടൈം നമ്മൾ ടൈമർ വെക്കും. ഓക്കെ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ വെക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ പാക്കറ്റ് എടുത്തോ. നിങ്ങൾക്കൊരു പാക്കറ്റ്, എനിക്കൊരു പാക്കറ്റ്. ആലോചിക്കുമ്പോൾ പേടി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഫിയർ ദ റീപ്പർ. നമ്മൾ ഈ സൈഡിൽ കട്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ.
ഒറ്റ ചിപ്സ് ആയിട്ടാണ് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുഴപ്പമൊന്നുമില്ല. അതൊക്കെ മൊത്തമായിട്ട് കഴിച്ചാൽ മതി. നല്ല സ്മെല്ലാണ്. ഇതിനകത്ത് മറ്റുള്ളവർ കാണിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡിങ് ഉണ്ടായിരുന്നു. ഇതിനകത്ത് അങ്ങനെയൊന്നും ഇല്ല. ഫുൾ കറുത്തായിരിക്കണം കേട്ടോ. അല്ല അതൊക്കെ നല്ല ബ്ലാക്ക് കളറിലാണ്. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ആ വയലേക്ക് ഇടുവാണ്. എരിവ് ശരിക്കും ഉണ്ട്. നല്ല എരിവ്. ഇത് ആക്ടിങ് അല്ല, നല്ല സ്പൈസിയാ. എരിവ് മൂക്കി കൂടെ ഒക്കെ വെള്ളം വന്നു തുടങ്ങി. എനിക്ക് ആ ഹിക്കപ്സ് ആണ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത. നാക്കിൻ്റെ അകത്ത് വളരെ സൂപ്പർ പോച്ചിലാണ്. ഇത് എഴുതിയേക്കണം പോലെ തന്നെയാണ് കേട്ടോ. കൈ തുടച്ചിട്ട് കണ്ണി തുടക്കില്ല, പുകയും കിടന്നു. 5 ഗ്രാം വെച്ചിട്ടാണ് ഈ ഒരു റിസൾട്ട് കേട്ടോ. ഒരു രക്ഷയില്ല. വേണം വേണ്ട. 5 മിനിറ്റ് ആവട്ടെ. കണ്ണീന്നൊക്കെ വെള്ളം വരണ്ടല്ലോ. അതെ, അന്നോടെ കണ്ണീന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. വെള്ളം കൂടെ ഞങ്ങൾ എടുത്ത് ഫ്രണ്ട് വെക്കുവാണ് കേട്ടോ, ഒരേ ഗ്ലാസ് വെച്ച്. 5 മിനിറ്റ് കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ പറ്റില്ല. 5 മിനിറ്റ് കഴിയാണ്ട് വെള്ളം കുടിക്കാൻ പറ്റില്ല. എന്തായാലും ഈ റൗണ്ട് പണിഷ്മെന്റ് ഇല്ല. ഇതിന് വേണ്ട. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് അറിയാൻ മാത്രം ആർക്കാണ് കൂടുതൽ ശക്തി പിടിച്ചു നിൽക്കാൻ. 3 മിനിറ്റ് 12 സെക്കൻഡ്. ഓഫ് ആവണില്ല കേട്ടോ, ജസ്റ്റ് സ്ക്രീൻ സേവർ സെറ്റിങ്സ് മാറ്റിയിട്ട, അതുകൊണ്ടാണ്. എനിക്കിപ്പം മനസ്സിലാകാത്തത്, നമ്മൾ M4Techലെ നമ്മളുടെ ബ്രോ പറഞ്ഞ കാര്യം, പുള്ളി 2 എണ്ണമൊക്കെ കഴിച്ചിട്ട് എരിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണ്ട. ഇത് ശരിക്കും നല്ല എരിവുണ്ട് എനിക്ക്. മാസ്റ്റർ പീസിലെ ബ്രോ പിന്നെ കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോളോ ചെയ്യുന്ന ചാനലുകാരും അവർക്കും ശരിക്കും നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ നാട്ടിലെ ആൾക്കാർ പറയണല്ലേ, എന്താണ് കാന്താരി മുളകും ചേർത്ത് കഞ്ഞി കുടിക്കുന്ന ആൾക്കാർക്ക് എരിയില്ല എന്ന് പറയും. പക്ഷെ ഇത് ശരിക്കും എരിയുന്നുണ്ട് എനിക്ക്. കഴിഞ്ഞ റൗണ്ട് എനിക്ക് എരിഞ്ഞില്ല, ഇപ്പം എരിയുന്നുണ്ട്. പിന്നെ നമ്മൾ സംസാരിക്കാൻ കൂടുതലനുസരിച്ച് എരിവ് കൂടുകയാണ് കേട്ടോ. കാരണം നമ്മൾ മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത്ര പ്രശ്നമില്ല. ഇതുണ്ട് എന്തോന്ന്. പക്ഷെ ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ എന്നെ കൊണ്ട് സംസാരിക്കാതിരിക്കാൻ പറ്റണില്ല. നിങ്ങളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം എനിക്ക് വരുന്ന ഫീലിങ്സ് നിങ്ങളുടെ അടുത്ത് തുറന്നു പറയുകയാണ്. 5 മിനിറ്റ് ആയോ? ഇതൊരു വല്ലാത്ത പരീക്ഷണമുണ്ടോ. 4:20, 4:30, 4:30 മിനിറ്റ്. ഇപ്പം എരിവ് മാറി അല്ലേ? ഇല്ല, എനിക്ക് എരിവ് മാറി, എൻ്റെ ഹിക്കപ്സും മാറി. പക്ഷെ ആ വായിലേക്ക് ഇട്ടപ്പം ഇപ്പൊ ഇട്ടപ്പം എന്താ ഇപ്പൊ ഉള്ള എരിവെന്ന് വെച്ചാൽ മേളത്തെ പോർഷൻസ്. ഈ ചിപ്സ് ആക്ച്വലി ഞങ്ങൾക്ക് വന്നത് 2 ആഴ്ച ആയിട്ടാ. 5 മിനിറ്റായി. സ്റ്റോപ്പ് ചെയ്യാം. എന്തോ എനിക്ക് വെള്ളം കുടിക്കാം. എന്തായാലും നമ്മുടെ ടൈമർ സ്റ്റോപ്പ് ചെയ്യാണ്. 5 മിനിറ്റ്സ് രണ്ടുപേരും വെയിറ്റ് ചെയ്ത് വെള്ളം കുടിക്കണം.
ഇല്ലെങ്കിൽ നേരെ അടുത്ത റൗണ്ടിൽ കയറാം. അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. വെള്ളം കുടിച്ച് തോറ്റുപോയി അതൊന്ന് പണിഷ്മെന്റ് ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് ഈ സ്ക്രീൻ സേവർ അതെന്താ സ്ലീപ്പെന്നല്ലേ? സ്ലീപ്പല്ലേ? 10 minutes ആക്കിയിട്ടേക്കോ. അപ്പം ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ നേരെ സെക്കൻഡ് റൗണ്ടിലേക്ക് കയറാം. സെക്കൻഡ് റൗണ്ടിൽ കയറി കുടിക്കാൻ പറ്റില്ല. അത് പറ്റില്ല, വീണ്ടും ടൈമർ ഉണ്ടാവും. എന്തായാലും പുളി എടുത്ത് ഞാൻ വെള്ളം കുടിക്കാം. ഓക്കെ, രണ്ടാമത്തെ റൗണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കണ 2 ചിപ്സ് ഒരുമിച്ച്. നടക്കുമെന്ന് അറിയില്ല, എന്തായാലും ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം സെക്കൻഡ് റൗണ്ട് തുടങ്ങാം. ഓക്കെ, സെക്കൻഡ് റൗണ്ട് ആദ്യത്തെ ബോക്സ്. അത് കുറച്ചും കൂടെ എളുപ്പം നോക്കണം. ഓ, ഇത് കളർ വീണ്ടും കൂടിയില്ല. എനിക്ക് ഇതിനകത്ത് ഇപ്പൊ ബ്ലാക്ക് കാണാനില്ല, ഫുൾ മറ്റേ പൊടി മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് പൊട്ടിച്ചൂടെ വെച്ചിട്ടുണ്ട്. ബോക്സ് മാറ്റി രണ്ടാമത്തത് എടുത്തു. ഇതും പൊട്ടിക്കണം. ഇതും ഇത് അതേപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. കഷ്ണങ്ങളൊന്നുമില്ല. രണ്ടെണ്ണം പൊട്ടിച്ചൂടെ വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. ഓക്കെ, അപ്പം സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. 2 ചിപ്സ്. ടൈം സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ ഇറക്കി സെക്കൻഡുകൾക്ക് വിലയുണ്ട്. ടൈമർ സ്റ്റാർട്ട് ചെയ്തു. സെക്കൻഡ് റൗണ്ടിൽ അന്തോണി സംസാരിക്കുന്നതായിരിക്കും. വിറക്കണം. എനിക്കൊരു രൂപ തന്നിട്ടില്ല. കണ്ണീന്ന് വെള്ളം മാറ്റിട്ട് വേണം പറയാനായിട്ട്. എരിവുണ്ട് കേട്ടോ, എനിക്ക് എരിവുണ്ട്. എല്ലായിടത്തും അത് കഴിഞ്ഞ ഇതിലെ വിഷ്ണുച്ചേണ്ട ചുണ്ട് വന്നവര് എന്തെങ്കിലും വ്യത്യാസം വരുമോ നോക്കി. ഇപ്പം നാക്ക് വിങ്ങിക്കൊണ്ടിരിക്കുക. എനിക്ക് നാക്ക് വിങ്ങണം, വേദന എടുക്കണം, കഴിക്കണം. പിന്നെ വിഷ്ണു പറയണ ഒരു ഫീലിംഗാണ്, മരയിച്ച എഫക്റ്റ് കേട്ടോ നാക്ക്. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചവച്ച് കഴിക്കുന്നുണ്ട്, പല്ലുമേലിരിക്കുന്നത് അറക്കാൻ നോക്കുമ്പോൾ തോണ്ടാൻ നോക്കുമ്പോൾ എരിയും കിട്ടാം. ശരിക്കും ഫീലിംഗ് വരുന്നുണ്ട്. ചെറുതായിട്ട് ഇപ്പോൾ ഇപ്പം വരുന്നുണ്ട്. 2 മിനിറ്റ് ആയിട്ടില്ല. നല്ല എരിവ. വെള്ളം ഇതൊക്കെ കാണുമ്പോൾ കുടിക്കണം, ഒന്നും കുടിക്കണം. കൂടി വരിക.
ആ അത് കണ്ണിനൊക്കെ വെള്ളം വന്നിട്ടുണ്ടാ, കണ്ണൊക്കെ ചുമന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടാ. രണ്ടര മിനിറ്റ് ആയി, ഇനി 2.5 മിനിറ്റ് കൂടെ പിടിച്ചിരിക്കണം. ഇത് ശരിക്കും നല്ല റിസൾട്ടാണ്. മറ്റേ നൂഡിൽസ് കഴിച്ചാൽ എഫക്റ്റ് ഒന്നുമല്ല, അതിൽ കൂടുതലാണ്. ഇപ്പം എനിക്കൊന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഇങ്ങനെ അടുത്തിരിക്കുമ്പോൾ മറ്റേ ത്രാഫേട്ടോ അറിയാം, അവിടെ കൂടുമ്പോൾ ഇവിടെ കുറേ ഉണ്ട്. പക്ഷെ ഫസ്റ്റ് റൗണ്ട് പോലെ അല്ല കേട്ടോ, അത്യാവശ്യം സ്ട്രോങ് ആണ്. 10 മിനിറ്റായി, 3:30. 1 മിനിറ്റ് കൂടെ പിടിച്ചിരിക്കണം നമുക്ക്. അത് നീ അത് കുടിക്കണേ. ഞാൻ അമുൽക്കൂള പാൽ കുടിക്കാം, നടക്കില്ല. ഇത് കണ്ടാരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യണമെങ്കിൽ അവരുടെ സ്വന്തം റിസ്ക് ചെയ്താൽ മതി. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങി കഴിക്കാം, നമ്മൾ കഴിക്കണമെന്ന് പറഞ്ഞില്ല. പക്ഷെ 2 വെച്ചൊന്നും കഴിക്കരുത്, ഒരെണ്ണമൊക്കെ വെച്ച് ട്രൈ ചെയ്യാം. പിന്നെ 3 നമ്മളൊരു 10 മിനിറ്റിനുള്ളിൽ ട്രൈ ചെയ്ത അത് കുറച്ച് കൂടുതലാണ്. കഴിക്കാൻ വേണ്ടി മേടിക്കരുത്, ഇതേപോലെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി മേടിക്കണായിരിക്കും നല്ലത്. പിന്നെ പിള്ളേർ അത് ട്രൈ ചെയ്യണ്ട, നല്ല എരിവാണ്. ഇത് എഴുതിയേക്കണെല്ലാം കറക്റ്റാന്ന് തോന്നുന്നു, നമുക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. എല്ലാം സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞു. പിന്നെ ആകെയുള്ള ഗുണം അത് എഴുതിയേക്കണേ, ഏൺ യുവർ സ്പോട്ട് ഓൺ ജോളോ ചിപ്സ് വാൾ ഓഫ് ഫെയിം. ഇത് നമ്മൾ കഴിച്ചോണ്ട് ചിലപ്പോൾ അത് നമ്മുടെ ഫോട്ടോ ഇടുമെന്ന് വിചാരിക്കണം കേട്ടോ. ആ 5 മിനിറ്റ് 6 സെക്കൻഡ് കൂടെ 8 9 5 മിനിറ്റ്. കരയണില്ലേ അന്തപ്പന്റെ കണ്ണീരൊക്കെ ഒന്നും അന്തപ്പൻ കരഞ്ഞു നോക്കിയതേ. അപ്പൊ ഞങ്ങൾ ടൈമർ സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ എങ്ങനെയാ അന്തപ്പ? ഇതിന് എത്ര നേരം കൂടുതൽ പിടിച്ചില്ല. ഇല്ല അമുൽക്കൂൾ വെള്ളം അതൊരു ഷേക്ക് ചെയ്ത് കുടിച്ചോട്ടെ. ഞാൻ പൊട്ടിക്കണ്. എന്തായാലും ഐസ്ക്രീം കഴിക്കേണ്ട ഒരു എഫക്റ്റ് ഇല്ല, പക്ഷെ കഴിക്കണ ആ 1 മിനിറ്റ് 2 മിനിറ്റ് നല്ല സ്ട്രോങ് ആണ്. ഞാൻ കുടിക്കണ അമുൽക്കൂള കുടിക്കണേ. ഞാൻ മാസാ സ്വർഗം കണ്ടേ. അന്തോണി സ്വർഗം കണ്ടു. പിന്നെ ശ്രദ്ധിക്കുന്നത് ഈ പൊടികളൊന്നും കണ്ണി പോടുക. കൈയൊക്കെ കഴുകിയിട്ട് അതിരിക്കുക, അല്ലെങ്കിൽ അറിയാതെ അവളുടെയൊക്കെ തൊട്ട് പുകയും. കുപ്പികളൊന്നും ഉറക്കും വായിലേക്ക് വലിയോട്ടുണ്ടോ നന്നായിരിക്കും. 15 എന്തായാലും നമുക്ക് ചലഞ്ച് ചെയ്യിച്ചു. ഇത് വേണം, ഇത് വേണം, എനിക്കിത് വേണ്ട. ഇതായിട്ട് പൊന്നൂസിന് കൊടുക്കുക. 3 ഞാൻ ഫിനിഷ് ചെയ്തു. പിടിച്ചു 5 മിനിറ്റ്. Do you dare? Yes, we dare to do it. We dare. We really dare to do it. പുകഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ we do it. ശ്രമിച്ചാൽ മതി. രസത്തിൽ കാലിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം പിടിച്ചേക്കാൻ പറ്റുമോ നോക്കാം. ചുണ്ടത്തും ഇട്ടരുത്, അത്രേ ഉള്ളൂ. ചുണ്ട് കൂട്ടി ഞാൻ പുകയും. ഓക്കെ, അപ്പം എന്തായാലും വാഷ് ചെയ്യണ്ട, ഞാനത് പറയാം.
ലാസ്റ്റ് വീഡിയോ നമ്മൾ നൂഡിൽസിൻ്റെ ചെയ്തപ്പം ഒരു പുള്ളി നമ്മളോട് ഒരു അഭിപ്രായം പറഞ്ഞു. അഭിപ്രായമല്ല, ഇങ്ങനെ ജെന്യൂൻ ആയിട്ടുള്ളൊരു ഇതാന്ന് തോന്നുന്നു. അതായത് ആ നൂഡിൽസ് പ്രിപ്പയർ ചെയ്യേണ്ടത് ചുമ്മാ വെള്ളത്തിലിട്ട് ബോയിൽ ചെയ്ത് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കണ ബൗളിലിട്ട് കഴിഞ്ഞിട്ട് വേണം ആ സോസ് പൊട്ടിച്ച് ഇളക്കിയിട്ട് ആ ഗാർണിഷ് ഒന്ന് മേലിട്ട് കഴിക്കാൻ. അതായത് സോസ് ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ പാടില്ല, പിന്നെ വേവിക്കരുത്. അപ്പം സ്പൈസിനെസ് പോകുന്ന പറഞ്ഞത് നമ്മൾ ചെയ്തതിൻ്റെ ഒരു മിസ്റ്റേക്കാണ്. പക്ഷെ എന്നാലും സ്പൈസി ആയിരുന്നു. ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത്, ഒരുപാട് പേര് വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണു അഭിനയിച്ചതാണോ? പക്ഷെ വിഷ്ണുവിന് ജെനുവിൻലി സ്പൈസി ആയിരുന്നു. വിഷ്ണു അത് കഴിഞ്ഞിട്ട് ഇവിടെ കിടന്ന് കാണിച്ചുകൂട്ടി നമുക്കറിയാം. പുള്ളി പല സാധനം കഴിച്ചു അവസാനം അതിൽ തേൻ വരെ കുടിച്ചിട്ടാണ് ആ ഒരു എരിവ് മാറ്റിയത്. അപ്പം ജെനുവിൻലി അത് സ്പൈസി ആയിരുന്നു. ഇനി ആ നമ്മളുടെ ആ ഒരു ചങ്ക് ബ്രോ പറഞ്ഞ പോലെ നമ്മൾ ട്രൈ ചെയ്യണതായിരിക്കും. ഇപ്പോഴല്ല, പിന്നീട് ഏതെങ്കിലും വീഡിയോ നമ്മൾ അങ്ങനെ ട്രൈ ചെയ്യും. ബോയിൽ ചെയ്തെടുത്തിട്ട് നിങ്ങളുടെ മുമ്പ് വെച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ച് നമ്മൾ ട്രൈ ചെയ്യും. എന്നിട്ട് ഒരു വീഡിയോ സെയിം സാധനം കൂടുതൽ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടാവും ഒരു വട്ടം. അപ്പോൾ ഇനി ഒരുപാട് നമ്മൾ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ താങ്ക് യു. ടേക്ക് കെയർ, ബൈ. ഹായ് ഫ്രണ്ട്സ്, ഞാനാണ് വിഷ്ണുവാണ്. ഞാൻ ഈ വീഡിയോയിലില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട് ആലുവയിലാണ്. ആലുവയിലെ അവസ്ഥ നിങ്ങൾക്കറിയാലോ, വീടകത്ത് തന്നെയാണ്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാനില്ല. പിന്നെ എല്ലാവരും ലേസിന് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതല്ല പറഞ്ഞത്, അത് മാത്രമല്ല, ഈ ലേസിൻ്റെ വീഡിയോ ശരിക്കും ഒരു നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നല്ലൊരു മൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഞങ്ങൾ ചെയ്യണതും ഒന്ന് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് എൻ്റെ കൂട്ടുകാരന്മാർ കുറച്ചേരൊക്കെ ചോദിച്ച്, നീ നാത്തോട്ട് ചേട്ടന് അധികം എരിവുണ്ടായില്ലല്ലോ, എനിക്ക് ഭയങ്കര എരിവ് ആയിരുന്നല്ലോ, ഓവർ ആക്ടിങ് ആയിരുന്നാണ് പറഞ്ഞൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ അത് ഓവർ ആക്ടിങ് അല്ല, എനിക്ക് നല്ലോണം എരിവുണ്ടായിരുന്നു. നല്ല എരിവ് എന്ന് പറഞ്ഞാൽ നല്ല എരിവുണ്ടായി. പക്ഷെ ചേട്ടന് എരിവ് ഉണ്ടാവേണ്ടിരുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് നല്ല എരിവായിരുന്നു. കട്ട എരിവ് എന്ന് പറഞ്ഞാൽ കട്ടൊക്കെ എരിവായിരുന്നു.